ഹായ് ഫ്രണ്ട്സ്, വെൽക്കം ബാക്ക് ടു മൈ ഫാമിലി. അപ്പോൾ ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് നമ്മുടെ അപ്പുക്കുട്ടൻ്റെ ഫേവറേറ്റ് ഐറ്റം ആയിട്ടാണ് ഇഞ്ചിക്കറി. ഇന്നലെ ഞാൻ മാങ്ങാക്കറി ഇട്ടിട്ടുണ്ടായിരുന്നു. കാണാത്തവരൊക്കെ ഉണ്ടെങ്കിൽ ഒന്നും പോയി കാണണം കേട്ടോ. അപ്പോൾ നമ്മൾ സദ്യ വിളമ്പുമ്പോൾ തൊട്ടുരുമി ഇരിക്കുന്നവരല്ലേ മാങ്ങ അച്ചാറും അല്ലെങ്കിൽ മാങ്ങാക്കറിയും ഇഞ്ചിക്കറിയൊക്കെ. അപ്പോൾ ഇന്നലെ മാങ്ങാക്കറി ഇട്ടപ്പോൾ ഇന്ന് ഇഞ്ചിക്കറി ആയിട്ട് വരാമെന്ന് കരുതി. ഇതിപ്പോൾ തിരുവനന്തപുരം സ്റ്റൈലാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്ക് അങ്ങനെ പറയാൻ അറിയില്ല. നമ്മൾ പല ഞാനിപ്പോൾ അമ്മയൊക്കെ ഉണ്ടാക്കുന്നത് സവാളയൊക്കെ കൊത്തിയരിഞ്ഞ് ഉണ്ടാക്കുന്നതും ഞാൻ കണ്ടിട്ടുണ്ട്. ഈ രീതിയിലും അമ്മ ഉണ്ടാക്കട്ടെ. ഇത് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നതാണ്, നല്ല ടേസ്റ്റുമാണ്. പല സ്ഥലത്തും പല രീതിയിലാണ് നമ്മുടെ ഇഞ്ചിക്കറി പറയുന്നത്. പുളിയിഞ്ചി എന്ന് പറയും, ഇഞ്ചിപ്പുളി എന്ന് പറയും. അത് പല രീതിയിലാണ് വെക്കുന്നത് കേട്ടോ. ഇതിപ്പോൾ ഞാനിവിടെ വെക്കുന്ന ഒരു രീതിയാണ് കാണിക്കുന്നത്, വളരെ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്നത്. അപ്പോൾ അതെങ്ങനെയാണെന്ന് പോയി നോക്കണ്ടേ പോരെ. അപ്പോൾ നമുക്കിനി ഇഞ്ചിക്കറി വെക്കാനായിട്ട് തുടങ്ങാം. ഇഞ്ചിക്കറി വെക്കാനായിട്ട് ഞാൻ ആദ്യം ചെയ്തത് ഒരു 3 പീസ് ഇഞ്ചി. നമ്മുടെ ആവശ്യത്തിന് അപ്പം സദ്യക്കാകുമ്പോൾ നമ്മൾ ഒരുപാടൊന്നും ഉണ്ടാക്കുന്നില്ലല്ലോ. ഞാനൊരു 3 ഇഞ്ച് നീളത്തിന് ഒരു 3 പീസ് ഇഞ്ചിയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. അത് ഇതുപോലെ ചെറുതായിട്ട് കനം കുറച്ച് അരിഞ്ഞിട്ട് ഞാൻ വെള്ളം നല്ലപോലെ വാഷ് ചെയ്ത ശേഷം വെള്ളം വാരാൻ വേണ്ടിയിട്ട് ഇതുപോലെ ഒരു പാത്രത്തിൽ അത് ടിഷ്യൂ പേപ്പർ ഇട്ടിട്ട് അതിന് മുകളിൽ കൂടെ, അത് ടിഷ്യൂ പേപ്പർ ഇടാൻ കാരണം പെട്ടെന്ന് വെള്ളം പിടിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഞാനിപ്പോൾ ഒരു മണിക്കൂറായിട്ട് അങ്ങനെ വെച്ചിരിക്കുന്നതാണ്, വെള്ളം ഫുൾ പോയിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഇനി ഇത് ഇതുപോലെ ഒരു ചീനച്ചട്ടിയിൽ നല്ലെണ്ണയിലാണ് നമ്മളിത് ഫ്രൈ ചെയ്യുന്നത്. നല്ലെണ്ണയിൽ തന്നെയാണ് നമ്മൾ ഉണ്ടാക്കുന്നത്. വെളിച്ചെണ്ണയിലും ചെയ്യാതിരിക്കും കേട്ടോ, പക്ഷെ നല്ലെണ്ണ ചെയ്യുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ്. അപ്പോൾ നമ്മൾ കുറേശ്ശാണ് എടുക്കുന്നതുകൊണ്ട് കുറച്ച് എണ്ണയുടെയൊക്കെ ആവശ്യമുള്ളൂ. കുറച്ച് എണ്ണയാണ് ഞാൻ ഒഴിച്ചു കൊടുത്തിരിക്കുന്നത്. അപ്പോൾ അതിലേക്ക് നമുക്ക് ഇഞ്ചി ഇട്ട് കൊടുക്കാം. ഞാനിപ്പോൾ 2 ട്രിപ്പായിട്ട് തന്നെയാണ് ഫ്രൈ ചെയ്യാൻ പോകുന്നത്. നല്ല ക്രിസ്പി ആയിട്ട് ഫ്രൈ ആയിട്ട് വരണം. എന്നാലും നമുക്കിത് മിക്സിയിലിട്ട് തണുത്ത ശേഷം മിക്സിയിലിട്ട് പൊടിച്ചെടുക്കാനുള്ളതാണ്. നമ്മുടെ ഇഞ്ചി നല്ലപോലെ ഫ്രൈ ആയിട്ട് വന്നിട്ടുണ്ട്. ഈ ഒരു പരുവത്തിന് തന്നെ നമുക്ക് എടുക്കണം കേട്ടോ. ഒത്തിരി അങ്ങ് മൂപ്പിക്കാൻ നിൽക്കരുത്. നമുക്ക് ബാക്കി കൂടി ഇരിക്കുന്നത് ഫ്രൈ ചെയ്തിട്ട് വരാം. ഇതാ നമ്മൾ ഇഞ്ചി വറുത്ത് കോരിയത് തണുത്ത ശേഷം ഇതുപോലെ മിക്സിയിലിട്ട് ഒന്ന് പൊടിച്ചെടുത്തിട്ടുണ്ട്. ഞാനത് സദ്യക്ക് വേണ്ടി എടുത്തുകൊണ്ട് വളരെ കുറച്ച് എടുത്തിട്ടുള്ളൂ കേട്ടോ, അതിൻ്റെ ആവശ്യമല്ലേ ഉള്ളൂ. അപ്പോൾ അത് ഫ്രൈ ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഞാൻ ആ നമ്മൾ വറുത്ത നല്ലെണ്ണ തന്നെ കുറച്ച് എണ്ണ അതിൽ നിന്ന് മാറ്റിയ ശേഷം ഒന്ന് ചൂടാക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. വേറെ എണ്ണയൊന്നും ഒഴിച്ചു കൊടുത്തിട്ടില്ല. അതിൽ നിന്ന് ഉള്ള എണ്ണ മാറ്റുകയാണ് ഞാൻ ചെയ്തത്. അപ്പോൾ ഇഞ്ചി നമ്മൾ ഫ്രൈ ചെയ്തതിൻ്റെ കൊത്തൊക്കെയാണ് കിടക്കുന്നത്, അതൊന്നും സാരമില്ല. എണ്ണ ചൂടായിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ എടുത്ത് വെച്ചിരിക്കുന്നത് ഒരു 3 പച്ചമുളക് ചെറുതായിട്ട് അരിഞ്ഞിട്ടുണ്ട്. 1 ടീസ്പൂൺ മുളക് പൊടി, 1 ടീസ്പൂൺ മല്ലിപ്പൊടി, 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി. അപ്പോൾ ആദ്യം നമുക്ക് മുളക് ഇട്ട് കൊടുക്കാം. തീ സിമ്മിൽ വെക്കണേ. അതിലേക്ക് നമുക്ക് ഈ എടുത്ത് വെച്ചിരിക്കുന്ന പൊടികൾ ചേർത്ത് കൊടുക്കാം. തീ സിമ്മിൽ വെക്കാൻ തന്നെ ശ്രദ്ധിച്ചോളണം, കാരണം വെച്ചാൽ എണ്ണ നല്ല ചൂടായി കിടക്കണ കാരണം നമ്മൾ പൊടി ഇടുന്ന ഉടനെ തന്നെ മൂത്ത് വരും. ഇനി അതിലേക്ക് ഞാൻ എടുത്ത് വെച്ചിരിക്കുന്നത് ഒരു നാരങ്ങ വലുപ്പത്തിൽ, ഒരു ചെറുനാരങ്ങ വലുപ്പത്തിൽ പുളി വെള്ളത്തിൽ കുതിരാൻ വേണ്ടിയിട്ട് ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പം അതൊന്ന് പിഴിഞ്ഞിട്ട് ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് ഞാനിനി ഒരു 1 ടേബിൾ സ്പൂൺ ശർക്കര ഉരുക്കിയതാണ് ഞാൻ ചേർക്കുന്നത്. നിങ്ങളുടെ കയ്യിൽ ഉണ്ട ശർക്കരയാണ് ഇരിക്കുന്നതെങ്കിൽ അതൊന്ന് ചീകി ഇട്ട് കൊടുത്താൽ മതി. ഒരു 2 ടേബിൾ സ്പൂണൊക്കെ ഇട്ട് കൊടുത്താൽ മതി. ഈ സമയത്ത് ഉപ്പ് ചേർത്ത് കൊടുക്കാം ആവശ്യത്തിന്. തിളവന്ന് തുടങ്ങുമ്പോൾ നമുക്ക് ഇഞ്ചി അരച്ച് വെച്ചിരുന്നല്ലേ, നമ്മൾ വെള്ളമൊന്നും ചേർക്കാതെ ജസ്റ്റ് ഒന്ന് പൊടിച്ചെടുത്തിട്ടേ ഉള്ളൂ കേട്ടോ, അതാണ് ചേർത്ത് കൊടുക്കേണ്ടത്. ഉപ്പും പുളിയും എല്ലാം ഒന്ന് നോക്കട്ടെ. ആ അടിപൊളി ടേസ്റ്റ്, എല്ലാം കറക്റ്റാണ്. നമുക്കിനി ഗ്യാസ് ഓഫ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇതാ നമ്മുടെ ഇഞ്ചിക്കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. വളരെ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നതാണ് സദ്യ സ്പെഷ്യൽ ഇഞ്ചിക്കറി ആയിട്ട് നിങ്ങൾക്ക് ഓണത്തിന് വിളമ്പാൻ പറ്റുന്നതാണിത്. വളരെ കുറച്ചാണ് ഞാൻ ഉണ്ടാക്കിയിരിക്കുന്നത്, സദ്യക്ക് വേണ്ടിയിട്ട് മാത്രമാണ് ഞാൻ ഉണ്ടാക്കിയിരിക്കുന്നത്. പിന്നെ എപ്പോഴും പറയാറുള്ള പോലെ വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. എൻ്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് കയറി സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് ഞാൻ പെട്ടെന്ന് വരും. അതുവരെ എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുക, സേഫ് ആയിട്ടിരിക്കുക. ബൈ ബൈ.